നമസ്കാരം. ആടുകളെ നമുക്ക് എല്ലാവർക്കും വളർത്താവുന്നതാണ്. പക്ഷേ ആടിനെ അറിഞ്ഞ് വളർത്തുക എന്നുള്ളത് നിസ്സാരമായ ഒരു കാര്യമല്ല. എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഒരു പരിസ്ഥിതി സൗഹൃദ ഫാമിങ്ങിലൂടെ ആട് വളർത്തലിൽ ജീവിത വിജയം നേടിയ ഒരു ആട് കർഷകൻ്റെ കഥയാണ് ഇന്ന് പച്ചിലയിൽ. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക സ്വദേശിയായിട്ടുള്ള പള്ളിപ്പറമ്പിൽ ശ്രീ യൂനുസ്. നമസ്കാരം. നമസ്കാരം സർ. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ഇവരെ നമ്മൾ വളർത്തലിനോടൊപ്പം ഇവരുമായിട്ട് ഇടപഴകി ഇവരുടെ ജീവിത ശൈലിയിലെ മാറ്റങ്ങൾ, സ്വഭാവങ്ങൾ, ഇതൊക്കെ അത് ഏത് ജീവികളെ നമ്മൾ വളർത്തുമ്പോഴും അവയിലൂടെ നമ്മൾ അവയെ അറിഞ്ഞ്, ഇപ്പോൾ ഒരു ആടാണെങ്കിൽ ഇതൊരു റൂമിനൻ്റ് ആയിട്ടുള്ള ജീവിയാണ്. ഇതിന് നമ്മളുടേതുപോലെയുള്ള ഒരു ദഹന പ്രക്രിയയല്ല. സാധാരണ നമ്മൾ പറയാറുണ്ട് ഭക്ഷണം കൂടുതൽ കഴിച്ചു ആട് വയറ് വീർത്തു ചത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം വരുന്ന ഒരു ഉത്തരമാണ്, എൻ്റെ വീട്ടിൽ പണ്ട് ആടുണ്ടായിരുന്നു, ഞാൻ ആടിനെ വളർത്തിയിരുന്നു. ഇന്ന് ആ ഒരു വാക്ക് നമ്മൾ എടുത്തു കളയണം. കാരണം നമ്മളുടെ മണ്ണ് വളരെയധികം വ്യത്യാസപ്പെട്ടു, നമ്മളുടെ കാലാവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മളുടെ ആട് ജനുസുകളിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പറയും നമ്മളുടെ നാടുകളിലൊക്കെ തന്നെ ഇന്ന് അന്യസംസ്ഥാന ആടുകളുടെ ഒരു കടന്നുകയറ്റമുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കിയിരുന്നത് വളരെ വലിപ്പമുള്ള ആട്, നമുക്ക് വിൽക്കുമ്പോൾ നല്ല ലാഭം കിട്ടുന്ന ആട്, തൂക്കം കിട്ടുന്ന ആട് എന്നൊക്കെയുള്ള ആ ഒരു കൺസെപ്റ്റിലാണ്. തീർച്ചയായിട്ടും ഒരിക്കലും അതിനെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ ഇതിപ്പോൾ ഈ കാണുന്ന ആട് എന്ന് പറയുന്നത് ഒരു നാടൻ ആടാണ്. ചിലപ്പോൾ ഇതിൻ്റെ എന്നേക്കാൾ ഏകദേശം ഒരു 40 വർഷം മുൻപുള്ള ഒരു പരമ്പരയുടെ ഭാഗമായിട്ടുള്ള ഒരാടാണ്. ഇവളാണ് നമ്മളുടെ ആട്ടിൻകൂട്ടിലെ അമ്മാമ എന്ന് വിളിക്കുന്നത്. ഇപ്പോഴും ഇവൾ ഗർഭിണിയാണ്. ഏകദേശം 15 വയസ്സോളം പ്രായമുണ്ട്. സാധാരണ ഒരു നാടനാട് ഇതേ ശൈലിയിൽ അല്ലെങ്കിൽ ഇതേ ഒരു രീതിയിൽ നമുക്ക് ഒരു 2-3 മാക്സിമം വന്ന 5 പ്രസവമൊക്കെ കഴിയും തോറും ശാരീരികമായിട്ട് വളരെയധികം പ്രായം തോന്നുന്ന അവശ്യ നിലയിലേക്ക് വരും. പക്ഷേ ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി, അതായത് കൃത്യമായി മൈക്രോബിയൽ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇവർക്ക്, ഭക്ഷണ ട്രീറ്റ്മെൻറ്റാണ്, മൈക്രോബ്സിൻ്റെ ഒരു സാന്നിധ്യമുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇവരുടെ പരിസ്ഥിതി അങ്ങനെയാണ്. ഇവരുടെ കൂടിനെ, ഇപ്പോൾ കൂടിൻ്റെ അടിവശം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നിങ്ങൾ വരുന്നത് കൊണ്ട് ഞാൻ ക്ലീൻ ചെയ്യാതെ ഇട്ടതാണ്. കാരണം പറയുമ്പോൾ ആളുകളിൽ തെറ്റിദ്ധാരണ വരരുത്. കാരണം ഞാൻ പറയുന്നത് ഇവിടെ കാഷ്ടമൊന്നും ഇല്ലല്ലോ, ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണല്ലോ എന്ന് പറയും. ഇപ്പോൾ നിങ്ങളിവിടെ മാസ്ക് ഇല്ലാതെ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിനടുത്ത് നിന്നിട്ട് പോലും ഇത്രയധികം ആടുകളുടെ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ മണമോ മറ്റൊന്നും ഫീൽ ചെയ്യാത്ത ഒരു പരിസ്ഥിതി സൗഹാർദ്ദ ഫാമിംഗ് എന്ന് പറയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ മാലിന്യം നമ്മളുടെ ജലസ്രോതസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ മലിനമാവരുത്. അതുപോലെ തന്നെ ഇവർക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, ഇപ്പോൾ ഈ വളരെ കുറഞ്ഞ ഈ ഒരു പരിധിയിലുള്ള സ്ഥലത്ത് നിന്ന് അമോണിയ നല്ല രീതിയിൽ ഫോം ചെയ്യും. നമ്മൾ ഈ പറഞ്ഞ മൈക്രോബ്സിൻ്റെ ട്രീറ്റ്മെൻറ്റോട് കൂടി ഇവിടെ നിന്ന് വരുന്ന അമോണിയയുടെ ഗന്ധം, മീഥൈൻ, അതുപോലെ വരുന്ന ബാഡ് ഗ്യാസസ് ഇത് ഫോം ചെയ്യാത്തത് കൊണ്ട് തന്നെ ആടുകളുടെ സ്ട്രെസ്സ് കുറയും. കൂടാതെ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടിനകത്ത് ഈ ആടുകൾ ഇത്ര വെക്കാൻ പാടില്ല. കാരണം ഈ ഒരു കൂടിൻ്റെ പരിധിക്ക് നമുക്കൊരു 10 ആട് 2-3 കുട്ടികൾ അവർക്ക് സ്വതന്ത്രമായിട്ട് വിഹരിക്കാവുന്നൊരു കൂടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇരട്ടിയാണ്. കാരണം ഇപ്പോഴത്തെ ആട് കർഷകർ നേരിടുന്ന ഏറ്റവും ഈ ഒരു 2-3 മാസങ്ങളിലായി ആട് വിൽപ്പന, ആ ഒരു വിൽപ്പനയുടെ ശ്രേണി വളരെയധികം പിന്നോട്ട് പോയിട്ടുണ്ട്. കാരണം നമ്മളുടെ ഈ ഇടക്കാലം വെച്ച് കൊറോണയുടെ ഇത് വന്നപ്പോൾ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ മെനുവിലൊക്കെ തന്നെ ആട്ടിറച്ചി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറിയൊരു സിറ്റുവേഷനാണ്. ഞാനൊരു കർഷക സംഘടനയുണ്ട് അതിൻ്റെ സംസ്ഥാന ട്രഷറർ കൂടിയാണ്. അപ്പോൾ സംഘടനയുടെ പേര് GFG എന്ന ഒരു സംഘടനയാണ്. കൂടാതെ ഇവിടുത്തെ ഒരു സമഗ്ര എന്നൊരു ക്ഷീര കർഷക സംഘത്തിൻ്റെ കൂടി സെക്രട്ടറിയാണ്. അപ്പോൾ ഈ മേഖലയിലുള്ള അത്യാവശ്യം കർഷകരുടെ കാര്യങ്ങൾ നമുക്ക് നമ്മളുടെ കേരളത്തിനകത്തുള്ള എല്ലാ ജില്ലകളിലും ഈ ആട് കർഷകരുടെ സംഘടനയായിട്ടുള്ള GFGയുടെ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളുടെ ഈ ഇപ്പം നടക്കുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധി, കൂടുകളിലെല്ലാം ആടുകൾ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് കർഷകർക്ക് വേണ്ടി സ്വന്തമായിട്ട് പ്രാദേശികമായി ഇറച്ചി വിൽപ്പന നടത്തുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത് പൂർവ്വസ്ഥിതിയിലാവുമ്പോൾ കർഷകർക്ക് നഷ്ടമില്ലാത്ത രീതിയിലും അതിന് മുന്നിട്ടിറക്കുന്നവർക്ക് അത്യാവശ്യം വരുമാനം ലഭിക്കുന്ന രീതിയിലും നമ്മളുടെ കർഷകരുടെ ആടുകളെ കണ്ടെത്തി ആ ആടുകളെ വിൽപ്പന നടത്തി കർഷകരിൽ നിന്ന് അത് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതി ഞങ്ങൾ അതിൻ്റെ ഒരു കമ്മിറ്റി മീറ്റിങ്ങൊക്കെ തുടങ്ങി ഞങ്ങളുടെ അംഗങ്ങളിലേക്ക് അറിയിച്ചിട്ടുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആട് അല്ലെങ്കിൽ നമ്മളുടെ എയിം, ഇപ്പോൾ
എപ്പോഴും ഞങ്ങൾ വളരെയധികം ആട് കർഷകർക്ക് സുപരിചിതനാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സുപരിചിതനായിട്ടുള്ള ഡോക്ടർ ഗിഗിൻ. അദ്ദേഹം ഈ ആട് മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ പ്രാവർത്തികമാക്കി ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ആ പുസ്തകം ഞാൻ കാണിച്ചു തരാം. ഏതൊരു ആട് കർഷകനും എപ്പോഴും സൂക്ഷിക്കാവുന്നൊരു പുസ്തകവും കൂടിയാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ എപ്പോഴും പറയാറുണ്ട് ക്വാറൻറ്റൈനിനെ കുറിച്ച്. ക്വാറൻറ്റൈൻ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരു ആടിനെ ഒരു 10 കിലോമീറ്ററിലപ്പുറം യാത്ര ചെയ്യിക്കുമ്പോൾ ആടുകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ജീവിയാണ്. പശുവിനേക്കാൾ ഉപരി വളരെ സെൻസിറ്റീവാണ്. അതുപോലെ തന്നെ ഇവരുടെ ദഹന പ്രക്രിയ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇവരെ പരിപാലിക്കുന്ന രീതിയിലും വളരെയധികം സൂക്ഷ്മത നമ്മൾ പാലിച്ചേ പറ്റൂ. പണ്ട് നമ്മളുടെ വലിയൊരു പറമ്പിൽ നിന്ന് കുറുന്തോട്ടി അങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ കഴിക്കുന്ന ആടാണ് അജം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം എല്ലാ ഡെഫിഷ്യൻസികളും ഇന്ന് പരിഹരിക്കപ്പെടുമായിരുന്നു ആ പുല്ലിൽ നിന്ന് തന്നെ. പക്ഷേ ഇന്നത്തെ ആട് വളർത്തൽ രീതിയിൽ നമ്മൾ ഇവർക്ക് വേണ്ടുന്നതായിട്ടുള്ള മിനറൽസ് എല്ലാം നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരവസ്ഥയാണ്. കാരണം ഇന്ന് ഒട്ടുമിക്ക ആട് ഫാമുകളിലുള്ളത് പ്യുവർ ബ്രീഡിനേക്കാൾ ഉപരി നല്ല വലിപ്പമുള്ള അന്യ സംസ്ഥാന ആടുകളും അതിൻ്റെ ക്രോസ് ബ്രീഡുകളാണ്. അതിൽ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മിനറൽസിൻ്റെ മറ്റുള്ള അഭാവങ്ങളുടെ ഒക്കെ പ്രശ്നം കൊണ്ട് ചെന പിടിക്കാത്തതും മതി വരാത്തതും വളരെ നമ്മൾ സർവ്വസാധാരണമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ നിന്ന് അവരുടെ ആന്തരിക പ്രവർത്തനങ്ങൾക്ക് സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള മറ്റു ഘടകങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് നമ്മൾ അറിയാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മൾ മിനറൽസ് കൊടുക്കും, പക്ഷേ ഇതിനൊക്കെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിരശല്യം, അതുപോലെ തന്നെ പരാതങ്ങൾ, ബാഹ്യപരാതങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇത്രയും കൂട്ടമായി കിടക്കുന്ന ഈ ആടുകളുടെ സ്കിന്നൊക്കെ വളരെ നൈസായിട്ടും മറ്റൊക്കെ നിൽക്കുന്നു. വളരെ പ്രായം ചെന്ന ആടാണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ഈ വാലിൻ്റെ ഭാഗത്താണ്. കാരണം പരാതങ്ങളുടെ മുട്ട കൂടുതലായിട്ടും ഇരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് വാലിൻ്റെ ഭാഗമാണ്. ഇത്തരം ചെള്ള് അതുപോലെ പട്ടുണ്ണി അതുപോലെയുള്ള ബാഹ്യപരാതങ്ങൾ, ഈ ബാഹ്യപരാതങ്ങളും പലവിധ രോഗങ്ങൾ, ഇന്ന് തൈലേറിയ അനാപ്ലാസ്മ പോലെയുള്ള രോഗങ്ങൾ കൂടുതലായിട്ടും പശുക്കളിലാണ് കാണുന്നത്. പക്ഷേ ഇന്ന് ആടുകളിലും തൈലേറിയയുടെ പ്രസൻസ് കാണുന്നുണ്ട്. ഒക്കെ പല സുഹൃത്തുക്കളും വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ ആടിന് എത്ര തീറ്റ കൊടുത്തിട്ടും ക്ഷീണം മാറുന്നില്ല. അപ്പോൾ അതിലെ പ്രധാന കാര്യം നമ്മൾ കൊടുക്കുന്ന തീറ്റ ചിലപ്പോൾ പരാതങ്ങളായിരിക്കും കഴിക്കുക. പണ്ടപ്പുഴു, അതുപോലെ തന്നെ ലിവറിൽ വരുന്ന പരാതങ്ങളുണ്ട്, അതുപോലെ ഈ ബാഹ്യപരാതങ്ങൾ, ഇവയൊക്കെ ഇവയുടെ ബ്ലഡ് ഊറ്റി കൊടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ ഊറ്റി കുടിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഫുഡിൽ നിന്ന് കിട്ടുന്ന എനർജി സോഴ്സ് കൺവേർട്ട് ചെയ്യുന്ന ആ ഭാഗത്തായിരിക്കും ഇവരിയ്ക്കുന്നത്. അപ്പോൾ ഇവർ നീണ്ടു വളരുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മളെ ആടുകൾ തീർച്ചയായിട്ടും അവർ കീഴ്പോട്ടാണ് പോവുക. അപ്പോൾ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള കൃത്യമായിട്ടുള്ള മിനറൽസ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും വിര ഏതാണെന്ന് കൃത്യമായിട്ട് നമ്മൾ ഒരിക്കലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വിരമരുന്ന് തരിക, അല്ലെങ്കിൽ ചിലർ പറയും എരമരുന്ന് എന്ന് പറയും പ്രാദേശികമായിട്ടൊക്കെ. അപ്പോൾ അത്തരത്തിൽ പോയിട്ട് നമ്മൾ ഒരിക്കലും മരുന്ന് വാങ്ങിച്ച് കൊടുക്കുന്ന ഒരു പ്രവണത കർഷകർ ചെയ്യരുത്. നമുക്കത് കാരണം നമ്മൾ ഓരോ പ്രദേശത്തും ഇപ്പോൾ നമ്മളെ കൂട്ടിലൊരു പുതിയ ആട് വന്നു, ആ ആടിലുള്ള വിര വ്യത്യസ്തമായിരിക്കും, നമ്മളുടെ കൂട്ടിലുള്ള ആടുകളുടെ വിര വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ആടിനും ഒരേ വിരമരുന്ന്, ഇപ്പോൾ പണ്ടപ്പുഴുവിനുള്ള വിരമരുന്നാണ് നമ്മൾ കൊടുത്തതെങ്കിൽ അവിടെ ലിവർ ഫ്ലൂക്ക് വീണ്ടും അടുത്ത സൈക്കിൾ വരുമ്പോഴത്തേക്കും പെരുകുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എത്ര വിരമരുന്ന് കൊടുത്താലും നമ്മൾ ഉദ്ദേശിച്ച വിര അവിടുന്ന് പോകണം. അതുകൊണ്ടാണ് പറയുന്നത് നമുക്കിന്ന് പലവിധ ബുദ്ധിമുട്ടുകളും നമ്മൾ ഈ അതായത് മൃഗസംരക്ഷണ മേഖലയിലായാലും സർക്കാർ സ്ഥാപനങ്ങളിലായാലും നമുക്ക് വരുന്നുണ്ട്. കാരണം പല സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു കാഷ്ടം പരിശോധനയ്ക്കില്ല നമ്മളെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ മൈക്രോസ്കോപ്പ് കേടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ടത് ഒന്നുകിൽ അന്തിക്കാട് അല്ലെങ്കിൽ കൊക്കാല അല്ലെങ്കിൽ വെറ്റിനറി സർവകലാശാലയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കൃത്യമായിട്ട് വിരമരുന്ന് വിര എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ആ വിരക്കുള്ള കൃത്യമായിട്ടുള്ള മരുന്ന് കൃത്യമായിട്ടുള്ള തൂക്കത്തിൽ നമ്മൾ കൊടുത്താൽ മാത്രമേ നമ്മളുടെ വിര പോവുകയുള്ളൂ. അതിനുശേഷം ഈ വിരയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ് ബ്ലഡ് നഷ്ടപ്പെടുന്നത്. അത് നമ്മൾ ശ്രദ്ധയിൽ പെടില്ല. അപ്പോൾ അതിനും നമുക്കിപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസിൻ്റെ പരാത രോഗ വിഭാഗം ഡോക്ടർ സുശീല മേഡം ഇപ്പോൾ നമുക്കൊരു ക്ലാസ്സും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ മേഡം ആ പരാത രോഗ വിഭാഗം കൂടി പരാതങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഒരു കാർഡ് ഇറക്കിയിട്ടുണ്ട്. അത് ആട് കർഷകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കാർഡ് ഏതൊരു കർഷകനും വെക്കുകയാണെങ്കിൽ അത്യാവശ്യം അവരുടെ വിരയുടെ ഈ കളറിൻ്റെ മാച്ച് നോക്കിക്കൊണ്ട് ആ വിരയുടെ കാഠിന്യം എത്രയാണ്, ഏത് തരത്തിലാണ് പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ട്. കാരണം ഈ വിരശല്യമാണ് വലിയൊരു പ്രശ്നം. നമ്മളുടെ കൂട്ടിലുള്ള ആടുകൾക്ക് നമ്മളൊരു ക്ഷീണം കണ്ടാൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കൃത്യമായിട്ട്
അവരുമായിട്ടൊരു ഇടപഴകലും അവരെ കൃത്യമായി ഒബ്സർവ് ചെയ്യുകയും കൂടി ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മേഖലയിൽ അഭിവൃദ്ധി പ്രാപിക്കാനും അതുപോലെ തന്നെ ചിലവ് കുറക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഈ ഒരു മേഖലയിൽ ആട് കർഷക മേഖലയിൽ നമുക്ക് വരുന്ന പരാജയങ്ങളുടെ കുറേയേറെ കടമ്പകൾ. ഒന്നാമത്തെ കാര്യം, നമുക്ക് പ്രാദേശികമായിട്ട് ഇവർക്ക് തീറ്റിക്കാവുന്ന നല്ല പുല്ലുകൾ. കാരണം ആട് എന്ന് പറയുന്ന ഒരു ചെറിയ ജീവിയാണ്, കുറഞ്ഞ തീറ്റ മതി, ATM ആണ്, ഇതൊക്കെയാണ് നമ്മൾ യൂട്യൂബുകളിലൂടെ കേൾക്കുന്നത്. പക്ഷേ ഈ ATM നിറക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഒട്ടനവധി കാര്യങ്ങൾ ഈ ആട് വളർത്തൽ മേഖലയിൽ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് അവയ്ക്ക് വേണ്ടുന്ന രോഗാവസ്ഥകളായാലും തീറ്റക്രമങ്ങളായാലും ഡെഫിഷ്യൻസി ആയാലും നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. എല്ലാവർക്കും ഇപ്പോൾ അത് ആയിക്കൊള്ളണം എന്നില്ല. എന്നിരുന്നാൽ പോലും ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യകൾ, സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ, വാട്സപ്പ് അതുപോലെയുള്ള കൂട്ടായ്മകളിലൂടെയൊക്കെ നല്ല കർഷകരുടെ അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസുകൾ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, നമ്മളൊരു ആടിനെ വളർത്തുമ്പോൾ തൊട്ടടുത്തുള്ള മൃഗഡോക്ടറായും അതുപോലെയുള്ള അനുബന്ധ സ്ഥാപനങ്ങൾ, ഇപ്പോൾ നമ്മളൊരു വണ്ടി എടുത്താൽ നമ്മൾ ആ വണ്ടി പണിയുന്ന വർക്ക്ഷോപ്പിനെ സാധാരണമായിട്ട് നമ്മൾ അന്വേഷിക്കും, കണ്ടെത്തും. അതുപോലെ തന്നെ നമ്മൾ ഒരു ആടിനെ വളർത്തുകയാണ്, പശുവിനെ വളർത്തുക, കോഴിയായാലും ശരി, നമ്മൾ മൃഗഡോക്ടറുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുക, ഈ ഒരു മേഖലയിലുള്ള അറിവുകൾ നേടാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ അടുത്തത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രജനന രീതിയാണ്. നമ്മളൊരു ആടിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മളൊരു പെണ്ണാടിനെ, ആ പെണ്ണാട് ഏകദേശം നല്ലൊരു കാലം എന്ന് പറയുന്നത്, ഇപ്പോൾ മലബാരി ആടാണൊക്കെ നമ്മൾ സാധാരണ ഒരു 8 മാസം 9 മാസമൊക്കെ ആവുമ്പോൾ ചെനപ്പിടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം 1 വയസ്സ് പ്രായമാവുന്നതാണ് നല്ലത്. കാരണം മറ്റുള്ള ആടുകളാണെങ്കിൽ 1 വയസ്സ് നിർബന്ധമാണ്. കാരണം അവരുടെ പാലുൽപാദനത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ വലിയ ഇനം ആടുകളൊക്കെ ആണെങ്കിൽ, ബീറ്റൽ പോലത്തെ ആടുകളോ അന്യസംസ്ഥാന ആടുകളാണെങ്കിൽ അവയെ 1 വയസ്സിൽ പ്രജനനത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ഉചിതമായിട്ടുള്ള കാര്യം. കാരണം പിന്നീട് പാലുൽപാദനത്തിൽ ഗണ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. പിന്നെ നമ്മളുടെ പ്രത്യുൽപാദനത്തിന് മുൻപ് നമ്മളൊരു നല്ല ആടിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ നല്ല കണ്ണായാലും അതുപോലെ തന്നെ അതിൻ്റെ രോമങ്ങളായാലും ശരീരഘടനയായാലും ഒക്കെയുള്ള നല്ല മാതൃത്വത്തിലും നല്ല പിതൃത്വത്തിലും പിറന്നിട്ടുള്ള ഒരു പെണ്ണാടിനെ തിരഞ്ഞെടുക്കാൻ നമ്മളിപ്പോൾ പറയുമ്പോൾ അത് കുറച്ച് കൺഫ്യൂഷൻ. അങ്ങനത്തെ ആടിനെ ഇപ്പോൾ നമ്മൾ തിരഞ്ഞാൽ എവിടെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി നല്ല ഉൽപാദനശേഷിയുള്ള കൂടുതൽ കുഞ്ഞുങ്ങളെ തരുന്ന, അതുപോലെ തന്നെ ചവിട്ടിക്കുന്ന ഈ പ്രജനനം നടത്തുന്ന മുട്ടനും വളരെ പ്രാധാന്യമുണ്ട്. കാരണം അതും നല്ലൊരു ഇതാവുമ്പോഴാണ് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ നല്ല ക്വാളിറ്റിയും അതെ ആ ഒരു തലമുറ നല്ല രീതിയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ അവിടെ പരമാവധി നമ്മൾ പ്യൂർ ബ്രീഡിലേക്ക് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ മലബാരി ആണെങ്കിൽ മലബാരി മുട്ടനെ കൊണ്ട് തന്നെ ചവിട്ടിക്കുന്ന ഒരു രീതി, ഇപ്പോൾ ബീറ്റലാണെങ്കിൽ ബീറ്റലിൻ്റെ മുട്ടനെ കൊണ്ട് തന്നെ ചവിട്ടിക്കുന്ന രീതി. ഇപ്പോൾ ബീറ്റലിനെ കൊണ്ട് നമ്മൾ ഇപ്പോൾ മലബാരിയിൽ ചവിട്ടിക്കുമ്പോൾ കുട്ടികൾ നല്ല കുട്ടികളെ കിട്ടും. ചിലപ്പോൾ ബീറ്റലിൻ്റേതായിട്ടുള്ള ഗുണം എല്ലാ വലുപ്പത്തിലൊക്കെ കിട്ടും. അത് ഒരു ക്രോസ് ബ്രീഡായി. അടുത്ത തലമുറ നമ്മൾ ചവിട്ടിക്കുമ്പോൾ വേറൊരു രീതിയിൽ, അപ്പോൾ ഇത് മാറി വരുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ പ്രത്യുൽപാദനത്തിൽ നമ്മൾ എടുക്കുമ്പോൾ പ്യുവർ ബ്രീഡിലാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ അടുത്തൊരു ബ്രീഡിംഗ് സ്റ്റോക്ക്, ആ ബ്രീഡിംഗ് സ്റ്റോക്കിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പ്യുവർ ബ്രീഡിൽ തന്നെ ചെനപ്പിടിപ്പിക്കാനുള്ള മുട്ടനെയും അതുപോലെ തന്നെ പെണ്ണാടിനെയും നമ്മൾ തിരഞ്ഞെടുക്കുക. പിന്നെ പ്രത്യുൽപാദനത്തിനായിട്ടൊരു പെണ്ണാടിനെ നമ്മൾ ഒരുക്കുന്നൊരു രീതിയുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രായപൂർത്തി എത്തുന്ന ഒരു സ്റ്റേജ്. അതുകൂടാതെ ആ പെണ്ണാട് മതി വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പറഞ്ഞ പരാതങ്ങൾ എവിടെയും വില്ലനായിട്ടുള്ള ഒരു കാര്യമാണ്. പശുവായാലും ആടായാലും പന്നി വളർത്തലായാലും നായ വളർത്തലായാലും കോഴി വളർത്തൽ, ഇവിടെ ഒക്കെ പരാതങ്ങൾക്ക് വളരെയധികം വലിയൊരു പങ്കുണ്ട്. കാരണം മുമ്പൊരിക്കൽ വെറ്റിനറിയുടെ ഒരു ക്ലാസ് കേട്ടപ്പോൾ 1 കിലോമീറ്റർ അപ്പുറം പോലും ഇതിൻ്റെ ഒരു സെൻസ് മനസ്സിലാക്കിക്കൊണ്ട് പരാതങ്ങൾ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ പരാതങ്ങൾ നമുക്ക് വലിയൊരു കാര്യമാണ്. വരശല്യം മാറ്റിയതിന് ശേഷം കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ കഴിക്കുന്ന പുല്ലിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ നിന്നോ മറ്റോ ഇവർക്ക് വേണ്ടുന്നതായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ജനുസിലെ മാറ്റം മറ്റൊക്കെ കൊണ്ട് തന്നെ ആ ഒരു കൃത്യമായിട്ടുള്ള മതി വരുന്നതിനുള്ള, കാരണം അതിലെ ആന്തരിക പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്, അതിനുള്ള കൃത്യമായിട്ടുള്ള മിനറൽ സ്റ്റാറ്റസ് അവർക്കില്ലെങ്കിൽ മതി വരൽ വ്യത്യാസപ്പെടും. അത് ചിലപ്പോൾ സൈലൻ്റായി പോവാം. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മിനറൽസും കാൽസ്യം അതുപോലെ അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റുകൾ ആടുകൾക്ക് കൊടുക്കൽ വളരെ നിർബന്ധമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ അത് കൃത്യമായിട്ട് മതി വരികയും നമ്മൾ വിരമരുന്ന് കൊടുത്തു, അതിനുശേഷം ഇവർക്കുള്ള മിനറൽസ് കൊടുത്തു, അവരുടെ ശരീരത്തിൽ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ
കൃത്യമായ മതിയുടെ ചക്രത്തിനകത്ത് മതിലക്ഷണങ്ങൾ കാണിക്കും. ചിലപ്പോൾ മതിലക്ഷണങ്ങൾ കാണിക്കുന്ന സമയത്ത് നമ്മൾ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഡിസ്ചാർജ് പറയും. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ളൊരു ഷേപ്പിനുള്ളൊരു വ്യത്യാസം വരും. അതുകൂടാതെ മൃഗങ്ങളിൽ കാണുന്നതാണ് മറ്റു മൃഗങ്ങളുടെ മേല് കയറുന്ന സ്വഭാവം, അതുപോലെ കരച്ചിലുണ്ടാവാറുണ്ട്. ഇതിൽ പല സിംറ്റമുകളും കാണിക്കാതെ ഈറ്റ മാത്രം ചുവന്ന് അല്പം ഡിസ്ചാർജ് വരുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് മതിയുടെ കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പ്യുവർ ബ്രീഡിലേക്കാണെങ്കിൽ അത്തരം ഒരു മുട്ടനാടിനെ കാണുകയും അതിനെ കൊണ്ട് പ്രജനനം നടത്തിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതിലെ കുഞ്ഞുങ്ങൾ പിറന്നതിന് ശേഷം, അതായത് ആ സമയത്ത് ഒരു 3 മാസം വരെയുള്ള കാലയളവിൽ നല്ല കൃത്യമായിട്ടുള്ള പരിചരണം, അതിന് വേണ്ടുന്ന മിനറൽസ്, കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാൽസ്യം മിനറൽസ് ഒക്കെ അതിന് കൊടുക്കാം. അതിനുശേഷം ഗർഭാവസ്ഥയിൽ കൊടുക്കുന്ന ഒരു വരമരുന്നുണ്ട്. ഗർഭാവസ്ഥയിൽ ഗർഭസ്ഥ ശിശുവിന് ആഘാതം സംഭവിക്കാതെ, മരണം സംഭവിക്കാതിരിക്കാനോ മറ്റു ബുദ്ധിമുട്ടുകളോ വരാതിരിക്കാനുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത്തരത്തിലുള്ള വരമരുന്നും അതിനുശേഷം ഒരു TT വാക്സിനും കൂടി ആടിനെടുക്കാം. അതിനുശേഷമുള്ള കാലയളവിൽ ഇപ്പോൾ സാധാരണ ഒരു കർഷകനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ദഹനക്കേടോ അതുപോലെ മറ്റു ബുദ്ധിമുട്ടുകളോ വരാതെ ശ്രദ്ധിച്ചുള്ളൊരു തീറ്റക്രമം, പെട്ടെന്ന് പെടുന്നതിനുള്ള തീറ്റ മാറ്റങ്ങളൊന്നും വരുത്താതെ ഒരു കൃത്യമായിട്ടുള്ള നമ്മളുടെ തീറ്റയെ ക്രമീകരിച്ച് കൊണ്ടുപോയി 5 മാസം, അതായത് ഒരു 150 ദിവസമാണ് ഒരു ആടിൻ്റെ പ്രസവകാലം. അപ്പോൾ ആ ഒരു 150 ചിലപ്പോൾ 145-ലാവാം, 142-ലാവാം, ചിലപ്പോൾ ഇന്നത്തെ ആടുകളിൽ 150 കഴിഞ്ഞ് ചിലപ്പോൾ 10 ദിവസം അങ്ങോട്ടും പോകാറുണ്ട്. പലരും പറയും മടിയിറങ്ങുക, ചിലപ്പോൾ ചില ആടുകൾക്ക് പ്രസവം കഴിഞ്ഞതിന് ശേഷമാവും മടിയിറങ്ങുക. ഈ ഒരു കാരണം ഞാൻ സൂചിപ്പിക്കാൻ കാരണം, പല ആളുകളും എന്ന് പറയുന്ന ഏറ്റവും വലിയ പരാതിയാണ് എൻ്റെ ആട് പ്രസവിച്ചു 3 കുഞ്ഞുങ്ങളുണ്ട്, ഒരു കുഞ്ഞിന് പോലും കുടിക്കാനുള്ള പാലില്ല എന്ന് പറയുന്നത്. അത് നമ്മൾ തുടക്കത്തിലേ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ചിന്തിച്ചാലാണ് നമുക്ക് ഈ ഒരു പാലുൽപാദനം, കാരണം പാലുൽപാദനം വളരെ വളരെ വലിയൊരു പ്രക്രിയയാണ്. അപ്പോൾ അതിന് ഈ ഒരു പ്രസവം നടക്കുമ്പോൾ തന്നെ പല ആടുകളും വീണു പോകുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പ്രസവം നടക്കുന്ന സമയത്ത് വീണു പോകുന്നു. പാലുൽപാദനം നടത്തി ആ പ്രസവം കഴിയുമ്പോൾ അതിൻ്റെ ബോണിലും സെല്ലിലും വെച്ചിരിക്കുന്ന കാൽസ്യം മറ്റുള്ള മൂലകങ്ങളൊക്കെ അത് വലിച്ചെടുത്തിട്ട് അതിൻ്റെ ജീവൻ നിലനിർത്തുന്ന രീതിയാണ്. അത് കഴിയുമ്പോൾ വീഴുന്ന അവസ്ഥ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കൃത്യമായി ഒരു ആടിനെ പരിചരിച്ച് അവയ്ക്ക് വേണ്ടുന്നതായിട്ടുള്ള മിനറൽസും മറ്റൊക്കെ കൊടുത്തു പോരുകയാണെങ്കിൽ, കാരണം ഇതിപ്പോൾ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ആടിനെ വളർത്തിയിട്ട് നമുക്ക് എന്താ കിട്ടുക എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു മേഖലയിൽ ഉണ്ടെങ്കിൽ നമുക്ക് പുല്ലിലൂടെ കിട്ടും. പല ആളുകൾക്കും അതിന് സാഹചര്യമുണ്ട്, അവരൊക്കെ സ്തുതിക്കപ്പെട്ടവരാണ്, കാരണം മേയാനുള്ള സ്ഥലങ്ങളുണ്ട്. ഭക്ഷണം നമ്മൾ എന്തൊക്കെയാണ് ഈ ഫാമിൽ കൊടുക്കുന്നത്? നമ്മൾ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ആടിനറിഞ്ഞു ഞാൻ പെല്ലറ്റ് ആഹാരങ്ങൾ ഞാൻ കൊടുക്കുന്നില്ല. പെല്ലറ്റ് കൊടുക്കണ്ട എന്നല്ല, ഗുണകരമായ പെല്ലറ്റാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഇവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഘടകങ്ങൾ ലഭ്യമാകുന്നില്ല എങ്കിൽ, കാരണം എനിക്ക് പുറത്തഴിച്ചു വിട്ട് മേയ്ക്കാനുള്ള സാഹചര്യം ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം കിട്ടാവുന്ന ഫാറ്റ്, എനർജി, ഫൈബർ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു തീറ്റയുടെ ഒരു മിക്സറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ തീറ്റ ഞാൻ കാണിച്ചു തരാം. തീറ്റയിൽ ഇത് ചോളവും അതുപോലെ തന്നെ അല്പം പിണ്ണാക്ക്, കടലയുടെ തൊലി, നമ്മൾ സാധാരണ കറി വെക്കുന്ന കടലയുടെ തൊലി പല സ്ഥലങ്ങളിലും ഇത് ലഭ്യമല്ല. അതുകൂടാതെ ഇതിനകത്ത് ഗോതമ്പിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഗോതമ്പിൻ്റെ തവിടടക്കം കൂട്ടിയിട്ടുള്ള ഒരു മിക്സറാണ്. ഈ മിക്സർ നമ്മൾ ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ ഇവർക്കിത് ഗ്യാസ് ഫോം ചെയ്യരുത്. അവിടെയാണ് തീറ്റക്രമത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഡൈജഷൻ നടക്കാവുന്ന മൈക്രോബ്സിൻ്റെ സാന്നിധ്യം കൂടി ഇതിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതുകൂടെ ഇതിൽ മിക്സ് ചെയ്ത് ഒരു അല്പനേരം ആ മൈക്രോബ്സ് ഇതിനകത്ത് വർക്ക് ചെയ്ത് ഒരു ഫെർമെൻറ്റ് ചെയ്യുന്ന രീതി, അതായത് ഭക്ഷണം ആടുകളുടെ റൂമനിലെത്തുമ്പോൾ ആ റൂമന് ഒരു കൃത്യമായിട്ടുള്ളൊരു pH എപ്പോഴും സ്റ്റേബിളായിട്ട് നിൽക്കണം. ആ pHൽ വ്യതിയാനം വരുമ്പോഴാണ് അവിടുത്തെ pH കീഴോട്ട് പോകുമ്പോൾ അസിഡോസിസ് ഉണ്ടാകുന്നു. അപ്പോൾ ആ അസിഡോസിസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നമ്മളുടെ അപ്പക്കാരം കൊടുക്കാൻ പറയും. അപ്പക്കാരം ആൽക്കലൈനിൽ നിൽക്കുന്നൊരു വസ്തുവാണ്. അപ്പോൾ ഈ വന്നിട്ടുള്ള അസിഡോസിസ് ആയിട്ടുള്ള ഒരു pHനെ ന്യൂട്രൽ pHലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ അപ്പക്കാരം കൊടുക്കുന്നത്. ചില സമയത്ത് അപ്പക്കാരം കൊടുത്താലും അസുഖം മാറാത്ത രീതിയിലുള്ള അസിഡോസിസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിയില്ല. അപ്പോൾ ഈ ഗ്യാസ് വരുന്ന രീതിയും ഇതും ഒരു പുളിപ്പിക്കൽ പ്രക്രിയയാണ് ആദ്യത്തെ ഇതിൽ നടക്കുന്നത്. അവിടെ നടക്കുന്ന സൂക്ഷ്മാണുക്കൾക്ക് വളരാവുന്ന രീതിയിലുള്ള ഒരു മൈക്രോബിയൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തീറ്റയിലും കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ആ അറയിൽ ഓരോ അറകളിലും 4 അറകളുണ്ട്. ഈ 4 അറകളുടെ ദഹന പ്രക്രിയക്ക്
അനുഗുണമായിട്ടുള്ള സൂക്ഷ്മജീവികളുടെ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നു. അതിൽ നിന്ന് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു, വേറെ വേസ്റ്റ് ആവുന്നില്ല. കൂടാതെ ഒരു പരിധിവരെ ഈ വിരകളുടെ മുട്ടകളും മറ്റും ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ പെരുകാത്തൊരു സാഹചര്യം ഇവരുടെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ഈ ആട് നിൽക്കുന്നത് ഇവിടെ ഏകദേശം 5 വർഷത്തിലും മേലെ എൻ്റെ ഓർമ്മയിലായിട്ടുണ്ട്. 15 വയസ്സ് ഞാൻ മുൻപ് പറഞ്ഞു. ഇതൊരു ജാപ്പനീസ് സാങ്കേതിക വിദ്യ കൂടി ഇതിൽ അകത്തുണ്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ അവർ യങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. സാധാരണ ബീറ്റിൽ ആടുകൾ പെണ്ണാടുകളാണെങ്കിൽ അത് യങ്ങായിട്ട് നിൽക്കുന്ന ഒരു രീതി കൂടെ അവർക്കുണ്ട്. അവരുടെ സ്കിന്നായാലും അതുപോലെ തന്നെ ആടുകളെ ഇത്രയും കണ്ടു. കൂടും വലിയ വൃത്തിയെന്ന് ഞാൻ പറയില്ല. ഒരൊറ്റ ആട് പോലും വയറിളകുന്ന സംഭവമില്ല. കാരണം ഈ അസിഡോസിസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഗ്യാസ് കയറും, വയറിളകും, പിന്നെ വയറ് വീർക്കുന്ന അവസ്ഥ. ഇപ്പോൾ ആടിനെ ഞാനൊന്ന് വലിക്കുകയാണെങ്കിൽ ഈ വരുന്ന അവരുടെ വയറ്റിലുള്ള ഗ്യാസ് മനുഷ്യൻ കീവായി വിടുന്നത് പോലെ തന്നെ ബാക്കിലൂടെ ഗ്യാസ് പോകുന്നത് നമുക്ക് കൃത്യമായിട്ട് കേൾക്കാം. ഈ ഒരു അവസ്ഥ അല്ലാത്ത രീതിയിലാണെങ്കിൽ നോർമൽ രീതിയിൽ ഗ്യാസ് ബാക്കിലൂടെയോ വായിലൂടെയോ പോവാത്തൊരവസ്ഥ വരുമ്പോഴാണ് അവരുടെ വയറ് വീർക്കുകയും ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും ആന്തരിക പ്രവർത്തനങ്ങൾ നടക്കാതെയും ആട് ചാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. കൂട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇനി കൂടുതൽ അറിയാനുള്ളത്. എങ്ങനെയാണ് യൂനിസ്? കൂട് നിർമ്മാണത്തിൽ നമ്മൾ ഇന്നത്തെ ഒരു രീതി അനുസരിച്ച് 50,000 രൂപയുടെ ആടും 5 ലക്ഷത്തിൻ്റെ കൂടും എന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൂട് കാണുമ്പോഴും അത്തരത്തിൽ തിരിച്ച് ചോദിക്കാം. പക്ഷേ എൻ്റെ സാഹചര്യവശാൽ അനുഗുണമായിട്ടുള്ളൊരു കൂട് നിർമ്മാണം വേണം. ഇതൊരു മൾട്ടി പർപ്പസാണ്. കാരണം നാളെ ആട് കൃഷി എനിക്ക് പറ്റാത്തൊരു രീതി വന്നാൽ ഇതിൻ്റെ ഗ്രില്ലുകൾ മാറ്റി ഇതൊരു റൂമാക്കി മാറ്റുന്ന ഒരു രീതിയിൽ ആണ് നമ്മൾ ഈ ഒരു കൂട് നിർമ്മിച്ചിട്ടുള്ളത്. തന്നെയുമല്ല, ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഇവിടെ അനുവർത്തിക്കുന്ന പരിസ്ഥിതി സൗഹാർദ്ദ രീതി ഇല്ലാത്ത സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ അടിവശം കൃത്യമായിട്ട് കാണാം. നിങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്യാതെ വെച്ചതാണ്. ഇതിനകത്ത് ഇത്രയധികം കാഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആടുകൾക്ക് ചുമ വരികയും മറ്റു ബുദ്ധിമുട്ടുകളും രോഗാവസ്ഥകളും വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കൂട് നിർമ്മാണത്തിൽ നമ്മൾ പരമാവധി നമ്മളുടെ ആടുകൾ നല്ല ക്വാളിറ്റി ഉള്ളതും കൂടുകളുടെ അടിവശം എപ്പോഴും കൃത്യമായി, ഇപ്പോൾ ഇവിടെ പറ്റിയിട്ടുള്ളൊരു വലിയ പാളിച്ച എന്ന് പറയുന്നത് സ്ലൈറ്റഡ് ഫ്ലോറിന് വേണ്ടി വിചാരിച്ചുവെങ്കിൽ പോലും അപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് വിവാഹത്തോടനുബന്ധിച്ച് കൂട് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ പട്ടികയാണ് ഇതിനകത്ത് മരപ്പട്ടികയാണ് ഇട്ടിട്ടുള്ളത്. നമ്മളെപ്പോഴും 2x2 കനമുള്ള പട്ടിക അടിവശത്ത് കൃത്യമായിട്ട് ജോയിൻ്റ് ഇല്ലാതെ അതിൽ നമ്മൾ സെപ്പറേഷൻ തിരിക്കുകയാണെങ്കിലും ഒരു ബ്രഷ് കൃത്യമായിട്ട് കടക്കാവുന്ന രീതിയിൽ ഒരേ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാഷ്ടം നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഏകദേശം ഇപ്പോൾ വലിയ ബ്രീഡുകൾ അവയുടെയൊക്കെ കുളമ്പുകൾ ചെറിയ കുട്ടികളുടേതാണെങ്കിൽ കുളമ്പിന് അകലം കൂടുതലാണ്. അപ്പോൾ അത് പോവാത്ത രീതിയിലുള്ള ഒരു ഗ്യാപ്പ് വെച്ചുകൊണ്ട് നമ്മൾ അടിവശത്ത് കോംപ്രമൈസ് ഇല്ലാതെ ഇത്തരത്തിൽ ചെയ്യുക. അതുപോലെ തന്നെ സൈഡുകളിൽ എപ്പോഴും കുത്തനെ നമ്മൾ അടിക്കുകയായിരിക്കും നല്ലത്. കാരണം പല ആടുകളും വ്യത്യസ്ത ക്യാരക്ടേഴ്സാണ്. നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ് ഈ ആടുകൾ. കാരണം അവർ ഏതെങ്കിലും ഒരു സ്വഭാവത്തെ പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മരം കാരുന്ന സ്വഭാവമാണെങ്കിൽ അത് കൃത്യമായിട്ട് കാരും. ഈ കൂട്ടിലും സിമൻറ്റ് വരെ കാരി ഓട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു ഹാബിറ്റ് ഉണ്ട്. കൃത്യമായിട്ട് കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് കഴിക്കൂ, കൃത്യമായിട്ടുള്ള സ്ഥലം അവർക്കറിയാം, കൃത്യമായിട്ടുള്ള സ്ഥലത്തെ അവർ മൂത്രം ഒഴിക്കാനായിട്ട് ശ്രമിക്കും, വൃത്തിയുള്ള സ്ഥലത്തേക്ക് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ കൂടിനകം എപ്പോഴും വൃത്തിയാവുന്നത് നമുക്ക് രോഗാവസ്ഥകളെ കുറക്കാനും അവയുടെ സ്ട്രെസ്സ് കുറക്കാനും, പിന്നെ ഈ കാഷ്ടം ഇത്തരത്തിലാണെങ്കിൽ നോർമൽ കൂട്ടിൽ ആടുകൾക്ക് അസുഖം വരും. അപ്പോൾ അതുകൊണ്ടാണ് ശാസ്ത്രീയമായിട്ട് പറയുന്ന കൂട് നിർമ്മാണ രീതിയിൽ എപ്പോഴും അമോണിയ ഉള്ളത് കാറ്റടിച്ച് പോവാൻ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വെക്കുക. കൂടിന് കിഴക്ക് പടിഞ്ഞാറിൽ നിന്നും കാറ്റടിച്ച് അമോണിയ പോവുകയും അത്യാവശ്യം വെയിൽ വന്നു പോകുന്ന രീതി കൂട്ടിലും ഉണ്ടാവുമ്പോൾ അതിനകത്തുള്ള അണുക്കൾ പോകും. കാരണം ഏറ്റവും വലിയ പ്രശ്നമാണ് ആടുകളെ സംബന്ധിച്ചൊക്കെ അകടുവീക്കം വന്നു കഴിഞ്ഞാൽ മുലക്കാമ്പ് വരെ അടന്നു പോകുന്ന രീതിയാണ്. പശുക്കളേക്കാൾ വളരെ ഡേഞ്ചറുള്ള, നമുക്ക് കാണാൻ വളരെ വിഷമം തോന്നുന്ന ഒരു രീതിയാണ് ആടുകളിൽ അകടുവീക്കം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത്തരം രീതികളൊന്നും വരാതിരിക്കാൻ കൂടുകളുടെ നിർമ്മാണത്തിൽ തന്നെ നമ്മൾ വളരെയധികം ശാസ്ത്രീയ വശങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ സമയലാഭം, രോഗങ്ങൾ വരാതിരിക്കാനുള്ള ആ പ്രതിരോധ മാർഗങ്ങൾ, ഇതൊക്കെ നമുക്ക് കൂട് നിർമ്മാണത്തിൽ അവലംബിക്കും കഴിയും. അപ്പോൾ നമ്മളൊരു 10 ആടിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ 20 ആടിൻ്റെ കൂട് നമ്മൾ നിർമ്മിക്കണം. നമ്മൾ 10 ആടിനെ മേടിച്ചതിന് ശേഷം അവർ പ്രസവിക്കുമ്പോൾ ബാക്കിയുള്ള ആടുകളെ ഇടാനുള്ള കൂടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കരുത്. കാരണം 5 ആടാണെങ്കിൽ 5 ആട് പ്ലസ് അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് കൂടി കണ്ടുവേണം എപ്പോഴും കൂട് നിർമ്മാണം നടത്താനായിട്ട്. ഇപ്പോൾ കൂട് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് ടൈപ്പുകളിലുള്ള കൂടുകളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളുടെ ആ ഒരു സാഹചര്യം, അതുപോലെ എനിക്കിവിടെ ചെയ്യാൻ പറ്റാതെ പോയൊരു കാര്യമാണ്
കൂടിനോട് തൊട്ട് തന്നെ നമ്മളൊരു ചെറിയ രീതിയിലുള്ള ഫെൻസിങ്, ആടുകളെ കൃത്യമായിട്ടുള്ള വ്യായാമത്തിന്, അത് മുട്ടനാടുകളെ വേർതിരിച്ച്, കുത്തുന്ന ആടുകളെ വേർതിരിച്ച്. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പെണ്ണാടുകളിൽ തന്നെ നമ്മളെപ്പോലെ ശത്രുതാ മനോഭാവമുള്ള പെണ്ണാടുകളുണ്ട്. പ്രസവ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. പല ഫാമുകളിലും അബോർഷൻ നിരക്ക് കൂടുന്നതിൻ്റെ വലിയൊരു കാരണം പെണ്ണാടുകൾ തന്നെ പെണ്ണാടുകളെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അടിവയറ്റിൽ കുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ കുത്ത് കിട്ടി പോകുന്ന രീതിയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക്, പെണ്ണാടുകൾക്ക്, പ്രസവം കഴിഞ്ഞിട്ടുള്ള ആടുകൾക്ക് ഇതിനൊക്കെ കൂട്ടിൽ ഒരു സൗകര്യം ഏർപ്പെടുത്തുന്നത് നല്ലതാണ്. എല്ലാവർക്കും ആ സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പരമാവധി കയറിലൊക്കെ കെട്ടി അവർക്കൊരു സെപ്പറേഷൻ ചെയ്യുന്ന ഒരു രീതി. എന്താണ് ഇവന്റെ പേര്? ഇവന്റെ പേര് ജിംബുട്ടൻ. ഇത് ഇനം ബീറ്റലാണ്. ബീറ്റലാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ കാഴ്ചക്കാർക്കും ഈ ബീറ്റലിനെ സ്നേഹിക്കുന്ന ആളുകൾക്കും ഇത് ബീറ്റലല്ല എന്ന് പറയാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിന് കാരണമുണ്ട്. ഇവൻ ഇൻബ്രീഡിങ്ങിലുണ്ടായ കുട്ടിയാണ്. അതായത് ഒരേ ബ്ലഡ് റിലേഷനിൽ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ്. പാടില്ലെന്നാണ്. അങ്ങനെ നമ്മളിപ്പോൾ മനുഷ്യരിലായാലും വിവാഹം നമ്മൾ ഇൻബ്രീഡിങ്ങിൽ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് വൈകല്യങ്ങൾ. ഇപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഡോക്ടറുണ്ട്, അദ്ദേഹത്തോടും ചോദിക്കാറുണ്ട് എന്തൊക്കെയുണ്ടെന്ന്. ഇപ്പോൾ മതപരമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിലും പറയുന്നുണ്ട് ഈ ബ്ലഡ് റിലേഷനിലുള്ള വിവാഹത്തെക്കുറിച്ച്. അപ്പോൾ മൃഗങ്ങളുടെ കാര്യത്തിലും ഈ ഇൻബ്രീഡിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, പഴയ കാലങ്ങളിലൊക്കെ ട്രഡീഷണലായിട്ടൊരു കൂടുണ്ടാവും, അതിൽ പിറന്ന കുഞ്ഞുങ്ങൾ മുട്ടനാടുകളുണ്ടെങ്കിൽ അത് തന്നെയാണ് അവരെ മാറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് താരതമ്യേന വളർച്ചക്കുറവ്, അതുപോലെ വൈകല്യങ്ങൾ, പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ഇവനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവന് തുടക്കത്തിൽ മിൽക്ക് ഗോയിറ്റർ ഉണ്ടായിരുന്നു. മിൽക്ക് ഗോയിറ്റർ ഉണ്ടായിരുന്നു. ഇവൻ്റെ ഈ കഴുത്തിൽ നോക്കിയാൽ അറിയാം. അത് അലോപ്പതിയും അലോപ്പതിയും ഹോമിയോപ്പതിയും കൂടാതെ കൃത്യമായിട്ടുള്ള ഡൈജഷൻ, ഞാൻ നേരത്തെ സംസാരിച്ചല്ലോ, അതിലൂടെയുള്ളൊരു ഭക്ഷണ രീതി. വലിയ ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല. ഭക്ഷണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സാധാരണ ആണാടുകളുടെ അടുത്ത് വരുമ്പോഴേ അവർ ഈ മൂത്രം കുടിക്കുകയും, അതായത് വല്ലാത്തൊരു സ്മെല്ല്, അതായത് ഇപ്പൊ ഈ ആടിന് ദൈവം കൊടുത്തിട്ടുള്ള കുത്താൻ വരും സ്ട്രെയിൻ, അതായത് സ്ട്രെസ്സാണ്. ഇപ്പോൾ ഇവിടെ സ്ട്രെസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഒരു 4 പേര് നിൽക്കുന്ന സ്ഥലത്ത് ഒരു 10-20 പേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കവിടെ നിൽക്കാനുള്ളതും പലവിധ ബുദ്ധിമുട്ടുകളും നമുക്കവിടെ ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ആടുകളിൽ പെണ്ണാടുകൾ തൊട്ടടുത്തുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് പെണ്ണാടുകൾക്ക് മതി വരുന്ന സമയത്ത് മറ്റും, അതുകൂടാതെയും ചില ആടുകൾ ഏത് സമയവും വളരെ അഗ്രസീവായിട്ട് നിൽക്കും. അപ്പോൾ മുട്ടനെക്കുറിച്ച് പറയുമ്പോൾ പറയും എൻ്റെ ആട് വളരെ അഗ്രസീവാണ്. പിന്നെ ഒരു കാരണവശാലും മുട്ടനാടിനെ മാറ്റിങ്ങിനായാലും മറ്റൊക്കെ വളർത്തുന്നവർ ഈ നെറ്റിയിലിടിച്ച് പഠിപ്പിക്കുന്ന രീതി ഒരിക്കലും ചെയ്യരുത്. കാരണം ഇവരേതെങ്കിലും ഒരു ശീലം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും നമ്മളുടെ ബാക്കിലൂടെ വന്നിരിക്കുക. പല മുട്ടനാടുകളെയും ഇടിച്ച് ശീലിപ്പിക്കുന്നത് ചെറുപ്പം മുതൽ ഇവരുടെ നെറ്റിയിൽ തള്ളിയുള്ള പ്രയോഗം, ഇതൊരിക്കലും ചെയ്യരുത്. ഇപ്പോൾ ഇവൻ എത്രയോ സൈലൻ്റായിട്ട്, സ്വാഭാവികമായിട്ട് ബീറ്റൽ നമ്മളുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകുന്ന ഒരു രീതി കൂടി ഉണ്ട്. പിന്നെ തന്നെയല്ല, ഇപ്പോൾ ഇവരുടെ ഈ ഭാഗത്തായിട്ടുള്ള മണം, ഇതാണ് ഇണയെ ആകർഷിക്കുന്ന ഫിറമോണിൻ്റെ ഒരു മണം. ആ മണം പോവില്ല ഈ ഭാഗത്ത്. അത് ഫിറമോണാണ്, ഇണയെ ആകർഷിക്കാനുള്ള മണമാണ്. ഈ മണവും മൂത്രത്തിൻ്റെ മണവും എല്ലാം കൂടി തന്നെയല്ല, ഇവർക്ക് കൂടുതൽ സ്ട്രെസ് വരുന്ന സമയത്ത് ഇവർ ഈ മൂത്രം മേലെ കഴിക്കുകയും ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഇറച്ചി പോലും കഴിക്കാൻ പറ്റാതെ വരുന്നൊരു സ്മെല്ല് വരും. അപ്പോൾ അത്തരത്തിലൊരു സ്മെല്ല് ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല? ഇല്ല. അപ്പോൾ വളരെ സൗമ്യനാണ്, സ്ട്രെസ്സ് കുറവാണ്. ഇത്രയും സമയം നിന്നിട്ട് അവനൊരു ഉപദ്രവിക്കാൻ വരികയോ അല്ലെങ്കിൽ മൂത്രം തെറിപ്പിക്കുന്ന അവസ്ഥയോ ശരീരത്തിൽ തെറിപ്പിക്കുന്ന അവസ്ഥയോ ഒന്നുമില്ല. ഇപ്പോൾ ഇവന് ഏകദേശം ഒരു വയസ്സ് പ്രായമാകുന്നു. ഇവൻ്റെ അമ്മ അതിലുണ്ട്, അവളും ഗർഭിണിയാണ്. അപ്പോൾ ഇതാണ് ഈ ബീറ്റൽ ആടുകൾ തന്നെയല്ല, ബീറ്റൽ എന്നല്ല, ഏതാടുകളായാലും പ്രജനനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്ലഡ് റിലേഷനുള്ള സ്വന്തം ആങ്ങള, അതായത് ഒരേ ഇതിൽ വന്നിട്ടുള്ള 2 കുട്ടികളുണ്ടെങ്കിൽ അതിൽ അങ്ങനെ ബ്ലഡ് റിലേഷനിൽ വരുന്ന ആടുകളുമായിട്ട് ഒരിക്കലും ക്രോസ് ചെയ്യാതിരിക്കുക. നമുക്ക് പരിപാലനം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ശ്രദ്ധാപൂർവം കൊണ്ട് നടക്കേണ്ട ഒരാടുകളാണ്. ബോഡി സ്ട്രക്ചർ ആയാലും കാലാവസ്ഥയെ പ്രതിരോധിക്കലായാലും സ്ട്രെസ്സ്, സ്ട്രെയിൻ, അതുപോലെ തന്നെ ഈ ദഹന പ്രക്രിയ, ഇവിടെയൊക്കെ നമ്മൾ സാധാരണ ആടുകൾക്ക് ഉണ്ടാകുന്ന റുമിനൻ്റ് ആയിട്ടുള്ള ജീവികൾക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കൊടുക്കുന്ന ആഹാരങ്ങൾ, ആടുകൾക്ക് കൊടുക്കുന്ന ആഹാരം എന്ന് പറയുന്നത്
എല്ലാ ആടുകൾക്കും നമ്മൾ ഇന്ന് മേടിച്ചു കൊടുക്കുന്ന രീതിയാണ് നേരത്തെ പറഞ്ഞ പെല്ലറ്റ് മറ്റുള്ള ആഹാരങ്ങൾ. അപ്പോൾ അത്തരം ആഹാരങ്ങളിൽ വരുന്ന ടോക്സിൻസ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം ടോക്സിൻ ബൈൻഡേഴ്സ് ഇവർക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ആടിലായാലും പശുവിലായാലും നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ആഹാരം കൊടുക്കുന്നതിൽ ഇതുപോലെ ടോക്സിൻ കാര്യങ്ങൾ മറ്റൊക്കെ ആദ്യമൊക്കെ നമുക്ക് പച്ചയായിട്ടുള്ള പല സാധനങ്ങൾ ലഭിച്ചിരുന്നു, അല്ലെങ്കിൽ നല്ല സാധനങ്ങൾ ലഭിച്ചിരുന്നു. ഇന്നത് ഡ്രൈ ഫോമിൽ വരുമ്പോൾ അതിലുള്ള ഫംഗലോ മറ്റുള്ള സാധനങ്ങളോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇവരുടെ വയറ്റിലെത്തിയതിന് ശേഷമായിരിക്കും ആ തീറ്റകളിലുള്ള വിഷാംശം ഇവർക്ക് ഉപദ്രവമായിട്ട് മാറുന്നത്. അപ്പോൾ തീറ്റ സംഭരിച്ചു വെക്കുന്ന കാര്യങ്ങളിലായാലും സസൂക്ഷ്മം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വളരെ ചെറിയ, കാരണം പശുവിനേക്കാൾ വളരെ സെൻസിറ്റീവാണ്. നമ്മളിപ്പോൾ ഈ ആടുകൾ ഏതെങ്കിലും നെഗറ്റീവ് സ്റ്റേജിലാണെങ്കിൽ ഒരിക്കലും നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള മരുന്നുകൾ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പശുവിനേക്കാൾ വളരെ ചെറിയ ഒരു അന്നനാളാണ് ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ ശിരസിൽ കയറാനും ന്യൂമോണിയ വരാനുള്ള വളരെ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ പരമാവധി അത്തരം സന്ദർഭങ്ങളിൽ മരുന്ന് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച്, പരിചയമില്ലെങ്കിൽ തീറ്റയിലൂടെ കൊടുക്കുക. അല്ല എങ്കിൽ സിറിഞ്ചിൽ മരുന്നെടുത്ത് വളരെ ഇത്തരത്തിൽ നമ്മൾ തള്ളവരിൽ കൊടുക്കുകയും ഈ സൈഡിലൂടെ ഈ തൊലിക്കടയിലൂടെ വെച്ച് പതുക്കെ സിറിഞ്ച് ഞെക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ശിരസിൽ പോവാതെ പോകും. അല്ലാതെ പലവരും ചെയ്യുന്ന ഒരു കാര്യമാണ് അണ്ണാക്കിലേക്ക് ഇതിങ്ങ വെച്ച് സിറിഞ്ച് വെച്ച് ഒറ്റ അടിക്കുമ്പോൾ അവർക്കത് ശിരസിൽ പോവുകയും ലിവറിൽ ഇൻഫെക്ഷൻ ആവുകയും ന്യൂമോണിയ പോലത്തത് വരികയും ഈ ഒരു കാരണം കൊണ്ട് മരണപ്പെടും. പക്ഷേ നമ്മൾ വിചാരിക്കും വയറിളക്കമാണ്, ഡീഹൈഡ്രേഷനാണ്, മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മരുന്ന് കൊടുക്കുന്ന കാര്യങ്ങളിലും മറ്റൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഇത്തരം ആടുകളെ പലവരും മേടിക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങളെ വരെ 15 രൂപ 16 രൂപക്കൊക്കെയാണ്. വലുതൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഓരോ മോഹവിലക്കും മേടിക്കുന്ന ആടുകൾ നമുക്ക് കർഷകർക്ക് നഷ്ടപ്പെടരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലുള്ള ശ്രദ്ധ വളരെ പ്രധാനമാണ്. ഒരുപാട് കർഷകർ ഇപ്പോൾ ഈ കൊറോണയോടനുബന്ധമായി ചെറിയ വിദ്യാർത്ഥികൾ, പുരുഷനും സ്ത്രീയും ഭേദമന്യേ എല്ലാവരും കടന്നു വന്നിട്ടുള്ളൊരു മേഖലയാണ്. പല മേഖലകളിൽ നിന്നും, എഞ്ചിനീയറിംഗ് മേഖലയായാലും സിനിമാ മേഖലയും പല മേഖലയിൽ നിന്നും ഈ ഒരു മേഖലയിലേക്ക് വന്ന ആളുകളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങുമ്പോൾ, ഞാനിപ്പോൾ വളരെയധികം പഠിച്ചിട്ടല്ല, 10 വർഷത്തെ ഒരു അനുഭവം മാത്രമാണ് ഞാൻ പറയുന്നത്. 10-12 വർഷത്തിലേറെയായി ആ ഒരു അനുഭവം മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പരമാവധി പഠിക്കാൻ കിട്ടുന്ന സാഹചര്യങ്ങൾ പഠിക്കുകയും നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ ഏതാണെങ്കിലും ആ മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികൾ ഏതാണെങ്കിലും അവയെ അറിഞ്ഞുള്ള ഒരു തീറ്റക്രമവും പാലിച്ചാൽ നമുക്ക് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു മാനേജ്മെൻറ്റും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ആദായം എടുക്കാം, നല്ല വരുമാനം കണ്ടെത്താം. കാരണം ഇത്തരം കൃഷി രീതികളിലൂടെ മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹം അങ്ങനെ ദൈനംദിന ജീവിതങ്ങളിലേക്ക് നിഴലും വെളിച്ചവും ആയിട്ട് നിൽക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ നമ്മൾ പരിചയത്തിലൂടെ നല്ല രീതിയിലുള്ള ചിന്തയിലൂടെയും ആടുകളെ ആയാലും കോഴി ആയാലും പശു ആയാലും വളർത്തിയാൽ എപ്പോഴും പറയുന്നത് ഒരു സമ്മിശ്ര ഫാമിംഗ് ആണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അത് ഒരു പ്രകൃതി സൗഹാർദ്ദ ഫാമിംഗ് ആക്കുക. കാരണം നമ്മളുടെ അയൽവാസിക്ക്, പണിയെടുക്കുന്ന നമ്മൾക്ക്, ആ നിൽക്കുന്ന ആടുകൾക്ക് ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ ഒരു പ്രകൃതി സൗഹാർദ്ദ ഫാമിംഗ്, അതാണ് ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം. അതുപോലെ തന്നെ GFG എന്ന ആട് കർഷക കൂട്ടായ്മ ആട് കർഷകർക്ക് സഹായകമായിട്ടുള്ള രീതിയിൽ ഉള്ള ഗുണങ്ങളും ചെയ്യാവുന്ന നമ്മളാലാവുന്ന വിധം, കാരണം നമ്മളിതിൽ പലതും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം നമ്മളുടെ സാഹചര്യങ്ങളാണ്. അപ്പോൾ സാഹചര്യമുള്ളവർ ഇത്തരം രീതികൾ പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ഇതിൽ നിന്ന് വരുമാനം ലഭ്യമാക്കുകയും ചെയ്യുക. അതിന് പ്രധാനമായിട്ട് പ്രാദേശികമായിട്ട് നമുക്ക് ലഭിക്കുന്ന രീതികൾ അവലംബിക്കുക. ആടുവളർത്തലിൽ ഒരു PhD കിട്ടിയ ആളാണ് ശ്രീ യൂനിസ് എന്ന് പറയേണ്ടി വരും. അത്രത്തോളം പരിജ്ഞാനം ആടുവളർത്തലും കൂടുനിർമ്മാണവും അതിൻ്റെ ഭക്ഷണവും ഒക്കെയായി സമസ്ത മേഖലകളെക്കുറിച്ചുമുള്ള ധാരണ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിംഗ് ഒരു പരിസ്ഥിതി സൗഹാർദ്ദ ഫാമിംഗ് ആണ്. ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും തന്നെ ശാസ്ത്രീയമായിട്ടുള്ള ദഹന പ്രക്രിയയെല്ലാം സംബന്ധിച്ചെല്ലാം ധാരണയോടുകൂടി തന്നെയാണ് അദ്ദേഹം ഭക്ഷണം പോലും കൊടുക്കുന്നത്. എല്ലാ തലത്തിലും ശാസ്ത്രീയത അദ്ദേഹം കാണുന്നുണ്ട്, അനുവർത്തിച്ചു പോരുന്നുണ്ട്. അങ്ങനെ വിജയം കൈവരിച്ച ഒരു ആട് കർഷകൻ കൂടിയാണ്. പച്ചിലയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇത്രയും ഇൻഫർമേറ്റീവായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയ പ്രിയപ്പെട്ട ശ്രീ യൂനിസിന് പച്ചിലയുടെ എല്ലാവിധമായ തീറ്റയുണ്ട് എങ്കിലും എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. എന്തായാലും എൻ്റെ എളിയ അറിവുകൾ നിങ്ങളിലേക്ക് പങ്കുവച്ചു. ഇത് തീർച്ചയായിട്ടും ഇതിൽ അശാസ്ത്രീയതകളോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട പച്ചിലയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.
വളരെ വിലപ്പെട്ട അറിവുകളാണ് പച്ചിലയിലൂടെ നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പച്ചില സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക.